ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ ചാനൽ. ഞാൻ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധനം നമ്മുടെ സെലേറിയോയുടെ ഫോഗ് ലൈറ്റ് ആണ്. അപ്പോൾ ഞാനതൊന്ന് ബോക്സ് പൊട്ടിക്കുകയാണേ. പൊട്ടിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് ഇങ്ങനെയാണ്. ഇങ്ങനത്തെ ഒരു പാക്കിങ്ങിലാണ് ഇത് കിട്ടിയത്. ആക്ച്വലി ഞങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റിയില്ല. ശരിക്കും ഈ ബൾബിൻ്റെ വണ്ണം ഇത്ര കൂടിപ്പോയി. അതുകൊണ്ട് അതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. എന്നാലും ഞാൻ ആ ലൈറ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ലൈറ്റ് ഞാൻ എന്തായാലും കാണിച്ചുതരാം. ഇതിപ്പോൾ നമ്മുടെ യെല്ലോ കളറാണ്, LED ലൈറ്റാണ്, ഹാലോജൻ. ഇതാണ് സാധനം. അപ്പോൾ ഞാൻ എന്തായാലും അത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്ത് എങ്ങനെയാണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ലൈറ്റ്. അതിൻ്റെ ഒരു വെട്ടം ഇതാണ്. നല്ല വെട്ടമുണ്ട്, കാണാനൊക്കെ നല്ല അടിപൊളി തന്നെയാണ്. പക്ഷേ ആകെ പ്രശ്നം പറ്റിയത് നമ്മുടെ ഫോഗ് ലൈറ്റിൻ്റെ ഉള്ളിൽ ആ സൈസ് ശരിയായില്ല. കുറച്ച് ബൾബിന് ഇത്തിരി വണ്ണം കൂടിപ്പോയി. അതാണ് ഒരു പ്രശ്നം പറ്റിപ്പോയത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ എന്തായാലും നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്